ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ. ഇന്ന് ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ അധ്യായം 6 അവസാന 10 ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ അധ്യായം 6 ധ്യാനയോഗത്തെ കുറിച്ച്, അഷ്ടാംഗ യോഗത്തെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതായത് ഭഗവാനെ നമുക്ക് മനസ്സിൽ എങ്ങനെ ധ്യാനിക്കുവാൻ സാധിക്കുന്നു, ധ്യാനിച്ച് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെ എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ പുരോഗതിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതായത് മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. കൂടാതെ അത് മാത്രമല്ല, ഭക്തിയുത സേവനം പ്രാരംഭമായിട്ടില്ല അഷ്ടാംഗ യോഗത്തിൽ. അവസാനം സമാധിയിലേക്ക് എത്തുമ്പോഴാണ് ഭഗവാനെ മനസ്സിലാക്കുകയും ഭഗവാനെ സാക്ഷാത്കരിക്കുകയും പിന്നെയാണ് ആ ഭക്തൻ ഭക്തിയുത സേവനത്തിലേക്ക് ഇറങ്ങുന്നത്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? സ്വയം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ ഭൗതികമായതിൽ മുഴുകിയിരിക്കുവാൻ ആകർഷിക്കപ്പെടുന്നവയാണ്. അപ്പോൾ അവയെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെയധികം കഷ്ടമാണ്. അങ്ങനെ ആ അഷ്ടാംഗ യോഗയിൽ പുരോഗമിക്കാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട് എന്ന് നമ്മൾ ഇതിനു മുൻപ് മനസ്സിലാക്കി. അവ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ കേട്ടതിന് ശേഷം അപ്പോൾ അവയെ എങ്ങനെ നിയന്ത്രിക്കാം, ആ തടസ്സങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം, ഭഗവാൻ പറഞ്ഞു. മനസ്സിനെ നിയന്ത്രിക്കുക വളരെയധികം കഷ്ടമാണ് എന്ന് അർജുനൻ പറയുകയുണ്ടായി. കാരണം മനസ്സ് വളരെയധികം ചഞ്ചലമാണ്. ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ഫലവദൃഢം. വളരെയധികം ബലവും ഉള്ളതാണ് മനസ്സ് എന്നുള്ളതിനെ നിയന്ത്രിക്കുക വളരെയധികം കഷ്ടമാണ്. കാറ്റിനെ വേണമെങ്കിൽ നിയന്ത്രിക്കാം, പക്ഷേ മനസ്സിനെ നിയന്ത്രിക്കുക വളരെ പ്രയാസമാണ് എന്ന് അർജുനൻ തന്നെ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അതിന് തുടക്കത്തിലെ ഒരു വഴി പറഞ്ഞിട്ടുണ്ട്. അതായത് മനസ്സിനെ നമ്മുടെ സുഹൃത്തായിട്ട് മാറ്റണം, നമ്മുടെ ശത്രുവായിട്ട് മനസ്സ് പെരുമാറുവാൻ അനുവദിക്കരുത്. അതായത് ഒരു യോഗി എന്തെല്ലാം ആധ്യാത്മിക ചര്യകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ അതിനെല്ലാത്തിനും ആ യോഗിയെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് മനസ്സിനെ വളർത്തിയെടുക്കുക, മനസ്സിനെ പരിശീലിപ്പിക്കുക. അല്ലാതെ മനസ്സിനെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നിൽക്കാതെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുവാൻ മനസ്സിനെ പ്രേരിപ്പിക്കരുത് എന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് നമ്മുടെ ആഗ്രഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ തക്കവണ്ണം മനസ്സിനെ സുഹൃത്തായിട്ട് പരിശീലിപ്പിക്കണം. അതാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക? മനസ്സിൽ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വരാനായിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? കാരണം ഒരു ഭക്തിയോഗിയാണെങ്കിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് ആ മനസ്സും ഇന്ദ്രിയങ്ങളും ഫേവറബിൾ ആയിട്ട് സുഹൃത്തായിട്ട് തന്നെ നിൽക്കും. ഭക്തിയോഗിയുടെ സുഹൃത്തായിട്ട് മനസ്സും ഇന്ദ്രിയങ്ങളും നിൽക്കും. പക്ഷെ അഷ്ടാംഗ യോഗി അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ അഷ്ടാംഗ യോഗി അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമം എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത്, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെയാണത് സാധ്യമാകുക? എനിക്ക് ഈ അഷ്ടാംഗ യോഗ പരിശീലനം സാധ്യമല്ല എന്ന് തന്നെ അർജുനൻ പറയുകയുണ്ടായി. പക്ഷെ ഭഗവാൻ പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കുക വളരെയധികം കഷ്ടമാണെങ്കിലും അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ഹി ദൃശ്യതേ എന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് അഭ്യാസം കൊണ്ട് പരിശീലിപ്പിക്കുക മനസ്സിനെ നിരന്തരം. മനസ്സ്
യോഗം പരിശീലിക്കുമ്പോൾ മനസ്സ് എവിടേക്കെല്ലാം ഓടിപ്പോകാൻ ശ്രമിച്ചാലും അവിടെ നിന്നെല്ലാം മനസ്സിനെ പിന്തിരിപ്പിക്കുക. സ്വയം ആ മനസ്സിനെ പിന്തിരിപ്പിച്ച് തന്റെ യോഗചര്യയിൽ ശ്രദ്ധ ചെലുത്താനായിട്ട് ആ യോഗി പരിശീലിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഭക്തി യോഗികൾക്കും പ്രധാനമുള്ളതാണ്. കാരണം ഭക്തിയോഗം ചെല്ലുമ്പോഴും നമ്മൾ പ്രാരംഭ ദശയിൽ മനസ്സ് ഒരിക്കലും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയില്ല. മനസ്സിൽ പല വിധത്തിലുള്ള വിചാരങ്ങൾ വരുന്നു, പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ വരുന്നു, ഭൗതികമായിട്ടുള്ളതിലെല്ലാം ആകർഷണം വരുന്നു. ആ സമയത്തെല്ലാം തന്നെ നമ്മളും ആ മനസ്സിനെ നമ്മുടെ വരുതിയിൽ നിർത്തുവാനായിട്ട് പരിശ്രമിക്കണം. ഇവിടെ അതായത് പ്രഭുപാദരുടെ ഗുരുവായിരുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ പിതാവായിട്ടുള്ള ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നത് എന്തെന്നാൽ, മനസ്സ് രാവിലെ എണീറ്റ വഴി നമ്മൾ നമ്മുടെ ചൂലുകൊണ്ട്, അതായത് വീടെല്ലാം അടിച്ചു വാരുന്ന ചൂലുകൊണ്ട് മനസ്സിന് ഒരു 100 അടി കൊടുക്കണമെന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് കാരണം മനസ്സിനെ അത്രമാത്രം നമ്മൾ ശിക്ഷിക്കണമെന്ന്. കാരണം മനസ്സ് കാരണമാണ് എല്ലാവർക്കും തൊന്തരവുണ്ടാകുന്നത്. കാരണം മനസ്സാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. മനസ്സിന്റെ പ്രവർത്തനങ്ങൾ പറയുന്നത് തിങ്കിങ്, ഫീലിംഗ്, വില്ലിങ്. അതായത് എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുക, പിന്നീട് അതിനെ കരസ്ഥമാക്കാനായിട്ട് ആഗ്രഹിക്കുക, പിന്നീട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഇതാണ് മനസ്സിന്റെ ഒരു എപ്പോഴുമുള്ള ഒരു പ്രവർത്തനം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് മനസ്സ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ പക്ഷേ നമ്മുടെ വരുതിയിൽ നിർത്തുവാനായിട്ട് മനസ്സ് എവിടേക്കെങ്കിലും ഓടിപ്പോകുമ്പോൾ മനസ്സിനെ തിരിച്ചു വിളിച്ചിട്ട് നമ്മൾ അതിനെ ഒരുപാട് ചൂലുകൊണ്ട് ഒരുപാട് അടി കൊടുക്കണമെന്ന്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് നമ്മൾ മനസ്സിനെ പിടിമുറുക്കണം എന്നാണ് പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. മനസ്സിനെ ഒരിക്കലും വഴിതെറ്റി പോകാനായിട്ട് അനുവദിക്കരുത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിരന്തരം ഭഗവാന്റെ ചിന്തയിൽ നമ്മൾ മുഴുകിയിരിക്കേണ്ടതാണ്. അതാണ് ഭഗവാൻ പറയുന്നത് അഭ്യസേന സ്മരണം. ശ്രവണം നമ്മുടെ ചെവിയെ പരിശുദ്ധമാക്കുന്നു. കീർത്തനം, പ്രസാദ സേവ നമ്മുടെ നാവിനെ പരിശുദ്ധമാക്കുന്നു. അതുപോലെ സ്മരണം നമ്മുടെ മനസ്സിനെ പരിശുദ്ധമാക്കുന്നു. അപ്പോൾ അതാണ് അഭ്യാസം. സദാസമയവും നമ്മൾ കേട്ടതെല്ലാം പരിശീലിക്കുക, മനസ്സിൽ സ്മരിക്കുക, ഭഗവാന്റെ കഥകളെ കുറിച്ചെല്ലാം കേൾക്കുകയും അത് മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. അങ്ങനെ നമുക്ക് മനസ്സിനെ പരിശുദ്ധമാക്കാൻ സാധിക്കും. കൂടാതെ ഭൗതികമായിട്ടുള്ളതിൽ ഒന്നിലും ആസക്തി വരാതെ നമ്മൾ സൂക്ഷിക്കണം. സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭ്യമാകുന്നു. വൈരാഗ്യം എന്നുള്ളത് നമുക്ക് ലഭ്യമാകുന്നു. എങ്കിലും ഭൗതികമായിട്ടുള്ളതിൽ നമുക്ക് ആസക്തി വളരുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ചിന്തകളെ പിൻവലിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നവവിധ ഭക്തിയുത സേവനങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാനായിട്ട് സാധ്യമാണ്. അപ്പോൾ പക്ഷേ എങ്കിലും അർജുനന് ഒരു സംശയം വീണ്ടും വരികയാണ്. കാരണം ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് ഒരു യോഗി അഷ്ടാംഗ യോഗം പരിശീലിക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ പരിപൂർണതയിൽ എത്തുവാൻ സാധ്യമാകുകയില്ല. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഈ ഭൗതികമായിട്ടുള്ളതിൽ ആകൃഷ്ടരായി തന്റെ യോഗ പരിശീലനം നിർത്തിവെക്കേണ്ടി വരാനുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? കാരണം അഷ്ടാംഗ യോഗികൾ അല്ലെങ്കിൽ സാധാരണ യോഗികൾ എല്ലാവരും തന്നെ ഭൗതികമായതിനെ എല്ലാം ഉപേക്ഷിച്ച് തന്റെ ബന്ധുമിത്രാദികളെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ ആധ്യാത്മിക ചര്യകൾ പരിശീലിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? അവർ ഭൗതികതയും ഉപേക്ഷിച്ചു, പക്ഷേ ആധ്യാത്മികതയിൽ പരിപൂർണരാകുവാൻ സാധിക്കുന്നുമില്ല. അങ്ങനെയാകുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. അത് മുതൽക്കാണ് 37ാമത്തെ ശ്ലോകം മുതൽക്കാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നത്. അർജുന ഉവാച അയതിഹി ശ്രദ്ധയോ ഭേദോ യോഗാചരിതമാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി കച്ഛിന്നോ ഭയ വിഭ്രഷ്ടശ്ചിന്നാഭ്രാമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണ പഥി ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യഃ സംശയസ്യാസ്യ
ചേതോനാഹ്യുപപദ്യതേ. അപ്പോൾ അർജുനന്റെ ചോദ്യം അതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ നിന്നുള്ള വ്യതിചലനത്തിന്റെ ഫലം അറിയാൻ അർജുനൻ ജിജ്ഞാസയിലാണ്. അതായത് പരിപൂർണതയിലേക്ക് എത്തുവാൻ, സമാധിയിലെത്തി ഭഗവാനെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കാത്ത പകുതി വഴിയിൽ വെച്ച് ഈ അഷ്ടാംഗ യോഗ പരിശീലനം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്ന യോഗികൾ ഉണ്ടാകും. എല്ലാവർക്കും 100 പേർ ഇതിന് പരിശീലിച്ചാൽ 100 പേർക്കും പരിപൂർണത കിട്ടണമെന്നില്ല. ചിലർക്ക് ഇത് അപ്രായോഗികമാകും, അല്ലെങ്കിൽ ചിലർക്ക് അതിലേക്ക് മുന്നേറുവാൻ വളരെ കഠിനമാകും. അവർക്ക് ഉപേക്ഷിച്ച് പോകേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും? കാംഗതിം കൃഷ്ണ ഗച്ഛതി. അവരുടെ അവസ്ഥ എന്താണ്? കൂടാതെ അർജുനൻ ചോദിക്കുന്നു, അവർ 2-ാമത്തെ ശ്ലോകത്തിൽ 38-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുന്നത്, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിച്ചു പോകുമോ? അതായത് ഭഗവാനെ സാക്ഷാത്കരിക്കണം, ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അഷ്ടാംഗയോഗി ഈ പരിശീലനത്തിന് ഇറങ്ങുന്നത്. പക്ഷേ ഭഗവത് സാക്ഷാത്കാരവും സിദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിന് തന്റെ ആ യോഗം പരിപൂർണമാക്കുവാനും സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ ഒരു മേഘത്തിൽ നിന്ന് വേർതിരിഞ്ഞു പോയ ഒരു ചെറിയ മേഘം ചിലപ്പോൾ കാറ്റിന്റെ ശക്തിയാൽ ഛിന്ന ഭിന്നമായി പോകും. അതുപോലെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ച ഒരു യോഗി അതിന് സാധിക്കാതെ വരുമ്പോൾ ഭൗതികതയിലുമില്ല ആധ്യാത്മികതയിലുമില്ല എന്ന അവസ്ഥയിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഛിന്ന ഭിന്നമായി പോകുമോ എന്നാണ് അർജുനന്റെ ചോദ്യം. ഏതന്മേ സംശയം കൃഷ്ണ ചേത്തും അർഹസ്യ ശേഷതഃ. അർജുനൻ പറയുന്നു, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. കാരണം അങ്ങേ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഭഗവാന് മാത്രമേ ഈ സംശയം തീർത്തു തരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്? ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ പരിപൂർണനാകുവാൻ സാധിക്കാത്ത ആധ്യാത്മിക യോഗിയെ കുറിച്ചും ഭഗവാൻ അറിയാൻ സാധിക്കും. കാരണം ഓരോ ജീവാത്മാക്കളും ഒരു ജന്മം കഴിഞ്ഞ് പുതിയ ജന്മം എടുക്കുമ്പോൾ എല്ലാം തന്നെ ഭഗവാൻ പരമാത്മാവായിട്ട് അവരോടൊപ്പം പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു യോഗി, പരിപൂർണനാകാത്ത ഒരു യോഗിക്കും എന്ത് സംഭവിച്ചു എന്ന് ഭഗവാൻ അറിയാൻ സാധിക്കും. അതുകൊണ്ട് അർജുനൻ പറയുന്നു, അങ്ങക്ക് മാത്രമേ ഈ സംശയം തീർത്തു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അർജുനന്റെ ചോദ്യം ഇതാണ്. 3 ചോദ്യങ്ങൾ അർജുനൻ ചോദിക്കുന്നു. അർജുനൻ പറയുന്നത്, ഒരാൾ വിശ്വാസത്തോടെ ഈ പ്രക്രിയ, അതായത് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയ ആരംഭിക്കുന്നു. എന്നാൽ പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് പിന്മാറിയാൽ, അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പരിപൂർണമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അവ ശരീരത്തെ വഴിതെറ്റിക്കുന്നു. ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാൽ ഈ യോഗചര്യകൾ ഒരാൾക്ക് ചിലപ്പോൾ നിർത്തേണ്ടതായിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും അദ്ദേഹത്തിന്? അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഒരു മണ്ഡലത്തിലും സ്ഥാനമില്ലാതെ ഛിന്ന ഭിന്നമായി പോയ മേഘം പോലെ നശിക്കുമോ എന്നാണ് അർജുനന്റെ ചോദ്യം. ഈ സംശയം പൂർണ്ണമായും ദൂരീകരിക്കാൻ കൃഷ്ണന് മാത്രമേ കഴിയൂ എന്ന് അർജുനൻ പറയുന്നു. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന്റെ അടിസ്ഥാന തത്വം എന്താണ്? ജീവാത്മാവ് ഈ ഭൗതിക ശരീരമല്ല എന്ന അറിവ്. അതായത് ഒരാൾ ആധ്യാത്മികതയിലേക്ക് ഉയരണമെങ്കിൽ, ആധ്യാത്മികമായിട്ടുള്ള വഴി തെരഞ്ഞെടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് അടിസ്ഥാനമായിട്ട്, ഇതിന്റെ അടിസ്ഥാനം എന്താണ്, ആധ്യാത്മിക ജീവിതത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. അതായത് എന്തുകൊണ്ട് ഞാൻ ആത്മീയ ജീവിതം തിരഞ്ഞെടുക്കുന്നു, എന്തുകൊണ്ട് ആധ്യാത്മിക വഴിയാണ് ഉത്തമമായിട്ടുള്ളത്, എന്തുകൊണ്ട് ഭൗതിക ജീവിതം ശരിയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിന്റെ അടിസ്ഥാന തത്വം നമ്മൾ ഈ ശരീരമല്ല എന്നുള്ളതാണ്. ഈ ശരീരം ഭൗതികമാണ് എന്ന് മനസ്സിലാക്കി അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ് ആധ്യാത്മികനാണ് എന്ന് മനസ്സിലാക്കി ആ ജീവാത്മാവിനെ സ്വതന്ത്രമാക്കുവാൻ വേണ്ടുന്ന പരിശീലനങ്ങൾ
ഈ മനുഷ്യ ശരീരം കൊണ്ട് സാധിക്കും എന്ന് മനസ്സിലാക്കി ആധ്യാത്മികമായിട്ടുള്ള വഴി സ്വീകരിക്കുന്നു ഒരാൾ. അപ്പോൾ അതാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ അടിസ്ഥാന തത്വം. നമ്മൾക്ക് മനസ്സിലാകുന്നു, നമ്മൾ ശരീരബോധത്തിൽ ഉള്ളപ്പോൾ അനേകം ക്ലേശങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതിന്റെ ഒന്നിന്റെയും ആവശ്യമേ ഇല്ല. കാരണം ഞാൻ ഈ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഞാൻ ആധ്യാത്മികനാണ്, ഞാൻ ഭഗവത് അംശമായ ജീവാത്മാവാണ്, ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഞാൻ എന്ന് മനസ്സിലാക്കുന്നു ഒരു യോഗി. അതുകൊണ്ട് എനിക്ക് ഈ ഭൗതികമായ ക്ലേശങ്ങൾ ഒന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ ഈ ശരീരബോധത്തിലുള്ളപ്പോൾ അനാവശ്യമായിട്ട് ഞാൻ ഈ കെട്ടുപാടുകളിൽ പെടുന്നു. അങ്ങനെ ഞാൻ ഈ ക്ലേശങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ശരീരബോധത്തെ ഉപേക്ഷിക്കുവാനും ആത്മീയ വഴി തിരഞ്ഞെടുക്കുവാനും ഒരാൾ ആഗ്രഹിക്കുമ്പോൾ, ആത്മാവിന്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. ജീവാത്മാവ് ഈ ഭൗതിക ശരീരമല്ല എന്നുള്ള അറിവാണ് ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാന തത്വം. അങ്ങനെ ജീവസത്ത ഭൗതിക ശരീരത്തിൽ നിന്നും ഭിന്നമാണെന്നും തന്റെ യഥാർത്ഥ സുഖം സച്ചിദാനന്ദ ജീവിതത്തിലാണെന്നും ഉള്ള ബോധമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ അടിസ്ഥാന തത്വം. ശരീര മനസ്സുകൾക്ക് അതീതമാണ് ഈ സച്ചിദാനന്ദം. അതായത് ശരീരത്തിനും മനസ്സിനും, ശരീരം എന്നുള്ളത് സ്ഥൂല രൂപം, നമ്മൾ കാണപ്പെടുന്ന രൂപം, നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കുന്ന ഭൗതികമായിട്ടുള്ള രൂപമാണ് ശരീരം. എന്നാൽ അതിനുമുള്ളിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണുവാൻ സാധിക്കാത്ത ഭൗതികമായ ഒരു ശരീരമുണ്ട്. അത് മനസ്സ്, അഹങ്കാരം, ബുദ്ധി എന്നിവ ചേർത്തുണ്ടാക്കിയിട്ടുള്ള സൂക്ഷ്മ രൂപമാണ്. പക്ഷേ ഇതിന് രണ്ടിനും വ്യത്യസ്തമാണ് ജീവാത്മാവ്. ജീവാത്മാവ് ഭൗതികമല്ല, ആധ്യാത്മികനാണ്. അപ്പോൾ സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരത്തിനും ഉള്ളിലായിട്ട് വസിക്കുന്ന ആ ജീവാത്മാവ് പക്ഷേ ഈ സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരത്തിന്റെയും പ്രവർത്തനങ്ങൾ മൂലം ബന്ധനത്തിൽ ആക്കപ്പെടുന്നു. അപ്പോൾ അവയെ രണ്ടിനെയും മറികടക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ അഷ്ടാംഗ യോഗത്തിൽ ഒരു യോഗി പരിശീലിക്കുന്നത്. മനസ്സ് സൂക്ഷ്മ ശരീരമാണ്, മനസ്സിനെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങൾ സ്ഥൂല രൂപമാണ്, ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇതെല്ലാം തന്നെ വളരെ കഠിനമാകുമ്പോൾ ചിലപ്പോൾ ഒരു യോഗിക്ക് എല്ലാം പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ചിട്ട് പിന്മാറേണ്ടതായിട്ട് വരും. കാരണം എല്ലാവർക്കും ഈ ആധ്യാത്മിക ചര്യ ശരിയായി കൊള്ളണമെന്നില്ല, പൂർണ്ണമാക്കാൻ സാധിക്കണമെന്നില്ല. ചിലപ്പോൾ അതിൽ നിന്ന് പിന്മാറേണ്ടതായിട്ട് വരും. കാരണം ഭൗതികമായിട്ടുള്ള മായ, ഭഗവാന്റെ മായ അത്രത്തോളം ശക്തമാണ്. ഒരാൾ ആധ്യാത്മിക ചര്യകൾ പരിശീലിക്കാൻ ആരംഭിക്കുമ്പോൾ ആ മായ ശക്തിയോടുകൂടി തന്നെ അയാളെ ഭൗതികതയിലേക്ക് വലിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ആ ഫോഴ്സ് നമ്മളെ, അതായത് പലതരത്തിലുള്ള ആ തടസ്സങ്ങൾ നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ ക്രമേണ ഈ ആധ്യാത്മിക ചര്യകളെല്ലാം ഉപേക്ഷിക്കും. ദൃഢനിശ്ചയമില്ലാത്ത ഒരാൾക്ക് ഈ ആധ്യാത്മികമായിട്ടുള്ള ജീവിതം വളരെ കഠിനമായിട്ട് തോന്നും. അപ്പോൾ ദൃഢനിശ്ചയം വേണം. കാരണം ഞാൻ ഭഗവതംശമായ ആത്മാവാണ്. എന്റെ ധർമ്മം എന്നുള്ളത് ആ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. എത്രമാത്രം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാലും ഞാനത് ചെയ്തിരിക്കും എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ ചിലപ്പോൾ ചിലർക്ക് അത് ആ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ സാധിക്കാതെ വരും. അങ്ങനെ അവർ പിന്മാറി എന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ അതാണ് ഇവിടെ പറയുന്നത്, ശരീരത്തിനും മനസ്സിനും അതീതമാണ് ഈ സച്ചിദാനന്ദമായിട്ടുള്ള നമ്മുടെ ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതി. അപ്പോൾ ആ ശരീരത്തിനെയും മനസ്സിനെയും മറികടന്ന് ആ ജീവാത്മാവിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആധ്യാത്മിക ചര്യകൾ പരിശീലിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മൂലം ചിലപ്പോൾ ചിലർ അവയെല്ലാം പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ചു എന്ന് വരാം. അങ്ങനെയുള്ളവർക്ക് എന്താണ് ഗതി? അവരുടെ ഗതി എന്താണ്? അവരുടെ ഫ്യൂച്ചർ എന്താണ്? ഇതാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് ആ ചോദ്യത്തെ കുറിച്ച് തന്നെയാണ് ഈ ഇതിലും സ്ലൈഡിലും പറയുന്നത്.
ആത്മസാക്ഷാത്കാരം വിവിധ വഴികളിലൂടെ നമ്മൾ തേടുന്നു. ഒരു ഭക്തൻ അല്ലെങ്കിൽ ആത്മീയ ജീവിതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള വഴികളുണ്ട്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം, അങ്ങനെ പല പല വഴികളുണ്ട്. ഏത് വഴിയും നമുക്ക് തിരഞ്ഞെടുക്കാം. ജ്ഞാനയോഗം എന്നുള്ളത് അറിവിന്റെ പാത. അറിവ് എന്ന് പറയുന്നത് ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ള അറിവ്. ആ അറിവിലേക്ക് നമ്മൾ എത്തുന്നു. അത് നമുക്ക് പെട്ടെന്ന് ലഭിക്കില്ല. നമ്മൾ ഇതേപോലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കുന്നത് വഴി മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ജ്ഞാനം കരസ്ഥമാക്കുന്നു. ജ്ഞാനം കരസ്ഥമാക്കിയിട്ട് പിന്നീട് ആ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അഷ്ടാംഗയോഗം. പിന്നെയോ അഷ്ടാംഗയോഗം പരിശീലിച്ച് ഭഗവാനെ സാക്ഷാത്കരിച്ചാൽ മാത്രം പോരാ. പിന്നെയോ ഭക്തിയുത സേവനത്തിലൂടെ ആ ഭഗവാനുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ അറിവ്, അതായത് ഞാൻ ഈ ശരീരമല്ല, ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്നുള്ള ആ അറിവ്, ഭഗവാനുമായിട്ട് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ കുറിച്ചുള്ള അറിവിനെ സംബന്ധം എന്ന് പറയുന്നു. ആധ്യാത്മികമായിട്ടുള്ള തലത്തിൽ അതിനെ സംബന്ധം, ആ അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ ഞാനും ഭഗവാനും ആയിട്ടുള്ള ബന്ധത്തെ കുറിച്ച് നമ്മൾ അറിയുന്നതിനെ സംബന്ധം എന്ന് പറയുന്നു. സംബന്ധം എന്ന് പറഞ്ഞാൽ ആ ആധ്യാത്മിക തലത്തിൽ ഭഗവത് അംശമാണ് നമ്മൾ, ഭഗവാന്റെ ശക്തിയാണ് നമ്മൾ, ഭഗവാനുമായിട്ട് ചേർന്നിരിക്കലാണ് നമ്മുടെ ശരിയായിട്ടുള്ള ധർമ്മം. ഭഗവാനെ വിട്ടുപോകുമ്പോൾ നമ്മൾ എപ്പോൾ എങ്ങനെയാണോ ഒരു ചെറിയ മേഘം കാറ്റത്ത് ചിന്ന ഭിന്നമായി പോകുന്നത്, അതുപോലെ നമ്മളും വഴിതെറ്റി ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് അധപ്പതിക്കുന്നു. വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ സച്ചിദാനന്ദമായിട്ടുള്ള അതിയായിട്ടുള്ള എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ആനന്ദത്തെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഭഗവാനുമായിട്ടുള്ള ഒരാളുടെ ബന്ധത്തെ നമ്മൾ, അതായത് നമ്മുടെ ബന്ധത്തെ നമ്മൾ അറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. കൂടാതെ ഭഗവാനുമായുള്ള നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളെ അഭിധേയം എന്ന് പറയുന്നു. അതിന് അഷ്ടാംഗയോഗി പല വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ധ്യാനയോഗത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഭക്തിയോഗിയാണെങ്കിലോ എങ്ങനെയാണ് ഭക്തിയോഗി ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ പരിശ്രമിക്കുന്നത്? ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ അജ്ഞാനത്തിലാണ്. ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമ്മളിപ്പോൾ മറന്നിരിക്കുന്നു. ആ ബന്ധത്തെ പുനർജീവിപ്പിക്കാൻ നമ്മൾ ഭക്തിയോഗികൾ എന്തെല്ലാം നമ്മൾ സ്വീകരിക്കുന്നു, എന്തെല്ലാം വഴി സ്വീകരിക്കുന്നു നമ്മൾ? ഹരേ കൃഷ്ണ. ശരി മാതാജി. നവവിധ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ ഭഗവാനുമായിട്ട് നഷ്ടപ്പെട്ടു പോയ, മറന്നുപോയ ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നു. അതിനെ അഭിധേയം എന്ന് പറയുന്നു. അപ്പോൾ സംബന്ധം എന്നുള്ളത് ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ നമ്മൾ അറിയുന്നു. അറിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധത്തെ വീണ്ടും പുനഃസ്ഥാപിക്കണം. ഇപ്പോൾ നമ്മൾ ബന്ധത്തെ, നമ്മളും ഭഗവാനുമായിട്ട് ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കി. പക്ഷേ ആ ഭഗവാനുമായിട്ട് നമ്മൾ ചേരണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ നാമജപം ചെയ്യണം. ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ട് നമ്മൾ പരിശുദ്ധരാകണം. നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും പരിശുദ്ധമാക്കി ആ ജീവാത്മാവിനെ, അവബോധത്തെ പരിശുദ്ധമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെയാണ് അഭിധേയം എന്ന് പറയുന്നത്. ആ അഭിധേയത്തിലൂടെ നമ്മൾ പ്രവർത്തനങ്ങൾ, കർമ്മങ്ങൾ ചെയ്ത് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരായി കഴിഞ്ഞാൽ, പരിശുദ്ധരായി അവബോധം പരിശുദ്ധമായി ജീവാത്മാവിനെ തന്റെ സ്വരൂപസ്ഥിതിയെ തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ അറിയുന്നു. ഭഗവത് അംശമാണ് താൻ, ആ ഭഗവാന്റെ സേവനമാണ് എന്റെ കർത്തവ്യം എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ സേവിക്കാൻ ആരംഭിക്കുന്ന കൃഷ്ണാവബോധം, അതാണ് പ്രയോജനം. സംബന്ധത്തിന്റെയും അഭിധേയത്തിന്റെയും റിസൾട്ടാണ്
ആകെ തുകയാണ് പ്രയോജനം. അതായത് ആദ്യമായിട്ട് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് അറിയുന്നു. പിന്നീട് ആ നഷ്ടപ്പെട്ടു പോയ ആ ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നു. അതിന്റെ പ്രയോജനം എന്താണ്? കൃഷ്ണാവബോധം. നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിയുന്നു. പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ ജീവാത്മാവിന് തന്റെ നഷ്ടപ്പെട്ടു പോയ, മറന്നുപോയ സ്വരൂപസ്ഥിതിയെ കുറിച്ച് മനസ്സിലാക്കുവാനും ഭഗവാനെ ആ അവസ്ഥയിൽ സേവിക്കാനും സാധിക്കുന്നു. അതാണ് ഏറ്റവും ഭക്തിയുടെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ് കൃഷ്ണ അവബോധം. അതായത് നമ്മുടെ ഭൗതിക അവബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മുടെ അവബോധം കൃഷ്ണയിസാക്കപ്പെടുന്നു, പരിശുദ്ധമാക്കപ്പെടുന്നു. അപ്പോൾ അതിനെയാണ് പ്രയോജനം എന്ന് പറയുന്നത്. അപ്പോൾ 3 ഘട്ടങ്ങളുണ്ട്. ഈ ആധ്യാത്മിക ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ 3 ഘട്ടങ്ങളാണ് സംബന്ധം, അഭിധേയം, പ്രയോജനം എന്നത്. സംബന്ധം എന്നുള്ളത്, ഹരേ കൃഷ്ണ, സംബന്ധം എന്നുള്ളത് എന്താണ്? ഭഗവാനുമായിട്ട് നമ്മൾക്കുള്ള ബന്ധം വിട്ടു, ഭഗവാനുമായിട്ടുള്ള ഒരാളുടെ ബന്ധം എന്താണെന്നുള്ളത് പറയുന്നത്, എന്താണെന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ. അതാണ് ജ്ഞാനം, അറിവ്. നമ്മൾ ശരീരമല്ല, ജീവാത്മാവാണ്. കൂടാതെ ആ ജീവാത്മാവിന് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ള അറിവ്, ആ ജ്ഞാനം ജ്ഞാനയോഗത്തിലൂടെ ഒരാൾ കണ്ടുപിടിക്കുന്നു ഭഗവാനുമായിട്ട് നമുക്കുള്ള ബന്ധത്തെ. അതിനെ സംബന്ധം എന്ന് പറയുന്നു. അഭിധേയം എന്നുള്ളത് ഭഗവാനുമായിട്ട് നഷ്ടപ്പെട്ട ആ ബന്ധത്തിനെ വന്നിട്ട് തിരിച്ച് നമ്മൾ സ്ഥാപിച്ചെടുക്കുന്നത്, തിരിച്ച് സ്ഥാപിച്ചെടുക്കാനായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതിനെ അഭിധേയം എന്ന് പറയുന്നു. കൂടാതെ അതിന്റെ രണ്ടിന്റെയും പ്രയോജനം എന്താണ്? കൃഷ്ണാവബോധത്തിലേക്ക് ഭഗവാന്റെ ശുദ്ധ ഭക്തിയിലേക്ക് ഒരാൾ ചെന്ന് ചേരുന്നു. അതായത് ഭഗവാനുമായ സാക്ഷാത്കാരം ലഭിക്കുന്നു, ഭഗവത് സാക്ഷാത്കാരം. അഷ്ടാംഗയോഗിക്ക് ധ്യാന യോഗത്തിലൂടെ ഹൃദയത്തിൽ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. ഭക്തിയോഗിക്കാണെങ്കിൽ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ പരിപൂർണനാകുമ്പോൾ ഭഗവാനെ നേരിട്ട് മനസ്സിലാക്കാനും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുന്നു. കൃഷ്ണാവബോധം, അതാണ് സംബന്ധം, അഭിധേയം, പ്രയോജനം. മുകളിൽ പറഞ്ഞിരിക്കുന്ന 3 പാതകളിൽ ഏതെങ്കിലും ഒന്ന് പിന്തുടർന്ന് എത്രയും വേഗം അല്ലെങ്കിൽ പിന്നീട് പരമോന്നത ലക്ഷ്യത്തിൽ എത്തുമെന്ന് ഉറപ്പാണ്. എന്നിരുന്നാലും ഈ 3 എണ്ണത്തിൽ യോഗമാണ് ഏറ്റവും നല്ല മാർഗം. കാരണം ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും നേരിട്ടുള്ള മാർഗമാണിത്. മറ്റെല്ലാ പാതകളും ആത്യന്തികമായി ഭക്തി യോഗത്തിൽ അവസാനിക്കുന്നു. അപ്പോൾ ഏത് വഴി നമ്മൾ തിരഞ്ഞെടുത്താലും, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, ഏത് വഴി നമ്മൾ തിരഞ്ഞെടുത്താലും നമ്മൾ പരിപൂർണതയിലേക്ക് എത്തിച്ചേരും. പക്ഷെ എങ്കിലും ഇവിടെ പറയുന്നു, ഈ 3 യോഗത്തിലും ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന്. കാരണം ഭക്തിയോഗത്തിൽ നമ്മൾ പ്രാരംഭത്തിലെ തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു. പക്ഷെ ജ്ഞാനയോഗത്തിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മളെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കർമ്മയോഗത്തിലാണെങ്കിലോ കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നേ ഉള്ളൂ. അവിടെയൊന്നും ഭഗവാനുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധമില്ല, ഭഗവാനെ സേവിക്കുന്നില്ല അവിടെ. അതുകൊണ്ട് പക്ഷേ ആ 2 യോഗങ്ങളും അവസാനം കൃഷ്ണാവബോധത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതും ശ്രേഷ്ഠമാണ്. പക്ഷെ ഭക്തിയോഗം വളരെ എളുപ്പവും പ്രാരംഭത്തിലെ തന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഭക്തിയോഗം ആണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നു. മറ്റെല്ലാ വഴികളും, അതായത് ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം, മറ്റുള്ള എല്ലാ വഴികളും അവസാനം ഈ ഭക്തിയോഗത്തിലേക്ക് എത്തണം. എങ്കിൽ മാത്രമേ ആ വഴികളും പൂർണ്ണമാകുന്നുള്ളൂ. പക്ഷെ ഭക്തിയോഗം പ്രാരംഭത്തിലെ തന്നെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരാൾ ചെയ്യാനുണ്ട്. എന്തിൽ? ആധ്യാത്മിക ചര്യകൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ.
ഇനിയും 37ാമത്തെ ആ ശ്ലോകത്തിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും പറയുന്നത്. എങ്ങനെ ഒരാൾ അധപ്പതിക്കുന്നു എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവത്ഗീത 2:40 കൃഷ്ണൻ അതീന്ദ്രിയമായ പാതയെ കുറിച്ച് ഉറപ്പ് നൽകുന്നു. നേഹാഭിക്രമനാശോസ്തി. ആരാണ് ആ ശ്ലോകം പറയുക? ആ ശ്ലോകം മുഴുവനും ആർക്ക് ചൊല്ലാൻ സാധിക്കും? നേഹാഭിക്രമനാശോസ്തി. നാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ത്രായതേ മഹതോ ഭയാത്. അതീന്ദ്രിയമായിട്ടുള്ള വഴികൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എത്ര കുറച്ച് ഭഗവാന്റെ സേവകൾ ചെയ്താലും ശരി, അത് നമ്മളെ ഭൗതികതയുടെ ഭയാനകമായിട്ടുള്ള ആ ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് എത്ര കുറച്ച് നമ്മൾ സേവകൾ ചെയ്താലും, അർജുനൻ അതാണ് ചോദിച്ചത്, ഒരു അഷ്ടാംഗ യോഗിക്ക് പരിപൂർണനാകുവാൻ സാധിച്ചില്ലെങ്കിൽ പകുതിക്ക് വെച്ച് ഈ യോഗം ഉപേക്ഷിക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ ഭഗവാൻ ഈ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എത്ര കുറച്ച് സേവകൾ ചെയ്താലും മതി, ആ ഭക്തിയോഗം എന്നുള്ളത് അത്രമാത്രം ശ്രേഷ്ഠമാണ്. വലിയ വലിയ ഭയാനകമായിട്ടുള്ള നമ്മുടെ ആ കർമ്മ ഫലത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. അത് ഇപ്പോഴും അർജുനൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരാൾ ഈ പ്രക്രിയയെ ആത്മാർത്ഥമായി അംഗീകരിച്ചേക്കാം, പക്ഷേ വിവിധ കാരണങ്ങളാൽ പരാജയപ്പെടാം. അപ്പോൾ ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ ഉറപ്പ് തന്നു നമുക്ക്, ഇത് ഈ അതീന്ദ്രിയമായിട്ടുള്ള യോഗ പരിശീലനങ്ങൾ നമുക്ക് ശ്രേയസ്കരമാണ്. കാരണം ഇത് നമ്മളെ ഉന്നതമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഭൗതികതയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. എങ്കിലും അർജുനൻ വീണ്ടും ചോദിക്കുന്നത് നമ്മൾ സാധാരണ മനുഷ്യരായിട്ടുള്ള നമുക്ക് ഉറപ്പ് നൽകാൻ വേണ്ടി. കാരണം ഈ വഴി പരിശീലിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചിലൊന്നും വരുന്നില്ല, നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷേ വളരെയധികം ആ ജീവാത്മാവിന് ഉപകാരപ്രദമാകുന്നു എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ വീണ്ടും ഈ ചോദ്യം ചോദിച്ചതാണ്. കാരണം ജ്ഞാനയോഗവും അഷ്ടാംഗ യോഗവും ഈ യുഗത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. പ്രക്രിയ പിന്തുടരുന്നതിൽ ഒരാൾ വേണ്ടത്ര ഗൗരവമുള്ളവനായിരിക്കില്ല. ശീല പ്രഭുപാദർ ഉദ്ധരിച്ച് എഴുതുന്നു, ആധ്യാത്മിക മാർഗത്തിൽ ഇറങ്ങുന്നത് മായാശക്തിയോട് യുദ്ധം പ്രഖ്യാപിക്കലാണ് എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഭൗതികമായ ശരീരം, ഭൗതികമായിട്ടുള്ള സൂക്ഷ്മ ശരീരം, ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാനെ പ്രാപിക്കണമെന്നുള്ള ആഗ്രഹം വരുമ്പോൾ മായാശക്തി നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പരിശ്രമിക്കും. നമ്മളെ പല വിധത്തിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ നൽകുന്നു, പല വിധത്തിലും നമ്മളെ പിന്തിരിപ്പിക്കാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം തന്നെ ഈ ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ ഈ മായയുടെ കളികളാണ്. അപ്പോൾ മായാശക്തിയോട് യുദ്ധം പ്രഖ്യാപിച്ച് മായാശക്തിയെ നമ്മൾ തോൽപ്പിക്കേണ്ടതായിട്ട് വരുന്നു. അത് വളരെയധികം കഠിനമാണ്. കാരണം ഭഗവാന്റെ തന്നെ ശക്തിയാണ് മായ, നമ്മളെ പോലെ തന്നെ ഭഗവാന്റെ ശക്തിയാണ് മായ. അപ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ. അതിനെ മറികടക്കുക എളുപ്പമല്ല. എന്നാലും നമ്മൾ വളരെയധികം പരിശ്രമിച്ചുകൊണ്ട് ആ മായയോട് ഫൈറ്റ് ചെയ്ത് ഭഗവാനെ പ്രാപിക്കാൻ പരിശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അതിനാൽ തന്റെ പിടുത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന മനുഷ്യനെ വിവിധങ്ങളായ പ്രലോഭനങ്ങൾ കൊണ്ട് മായാശക്തി തോൽപ്പിക്കാൻ തുനിയുന്നു. നമ്മൾ ഭൗതികതയോട് വൈരാഗ്യം പ്രഖ്യാപിച്ചു, എനിക്ക് ഭൗതികമായ ഒന്നിലും ആശയില്ല, എനിക്കിനി ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ പരമപദം പോകണം എന്നാണ് ആഗ്രഹം എന്നുള്ള വിചാരത്താൽ നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യുന്നു, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കുന്നു. അങ്ങനെ പല വിധത്തിലും ആധ്യാത്മിക ചര്യകൾ പരിശീലിക്കാൻ ആരംഭിക്കുമ്പോൾ മായ അതിന്റെ പിടിയിൽ നിന്ന് നമ്മളെ പിടിപിടിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന്. അതിനു വേണ്ടിയിട്ട്, കാരണം നമ്മൾ ആത്മാർത്ഥതയുള്ളവരാണോ എന്ന് പരീക്ഷിക്കുകയാണ് മായ. കാരണം ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട് ഒരു തവണ നമ്മൾ ഭഗവാനെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നു, വീണ്ടും തിരിച്ച് നമ്മൾ അതേപോലെ ചെയ്യുമോ എന്നുള്ള ആ ഒരു സംശയത്താൽ മായ എന്ത് ചെയ്യുന്നു?
നമ്മളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. കാരണം നമ്മൾ ദൃഢനിശ്ചയമുള്ളവരാണോ, നമ്മൾ ആത്മാർത്ഥതയുള്ളവരാണോ, നമുക്ക് ശരിയായിട്ട് സത്യത്തിൽ ഭഗവാനോട് സ്നേഹമുണ്ടോ, ഭക്തിയുണ്ടോ എന്നെല്ലാം പരീക്ഷിക്കുകയാണ് മായ ചെയ്യുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള ചര്യകൾ നമുക്ക് തന്നിട്ടുണ്ട് പ്രഭുപാദ. അതെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ടോ, അതിന് വേണ്ടുന്ന ധൈര്യം, ബുദ്ധിശക്തി, ദൃഢനിശ്ചയം ഇതെല്ലാം നമ്മളിലുണ്ടോ എന്ന് പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും മായാശക്തി. പല വിധത്തിലും തടസ്സങ്ങൾ ഉണ്ടാകുന്നു. പല വിധത്തിലും നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും നമ്മളെ വലയ്ക്കുന്നു. ഇതെല്ലാം തന്നെ നമ്മുടെ ആത്മാർത്ഥതയും ദൃഢനിശ്ചയവും പരീക്ഷിക്കുകയാണ്. അങ്ങനെ അതിൽ നിന്നെല്ലാം തന്നെ നമ്മൾ രക്ഷപ്പെട്ട്, നമ്മൾ അതിനെയെല്ലാം മറികടന്ന് നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി ഭഗവാന്റെ സേവനത്തിലേക്ക് മുന്നേറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പിന്നീട് മായ ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല. അതുവരെ നമ്മൾ ആ ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാനിലേക്ക് നമ്മൾ ബന്ധപ്പെടാൻ പരിശ്രമിച്ച് നമ്മൾ പരിശുദ്ധരാകുന്നത് വരെ ഈ മായയുടെ പിടുത്തം നമ്മുടെ മേലുണ്ടാകും. യോഗാചലിത മാനസഹ എന്നതിന്റെ പ്രാധാന്യം ആധ്യാത്മികമായ മാർഗത്തിൽ നിന്നുള്ള ഭ്രംശം, അതിൽ നിന്ന് നമ്മൾ പുറത്തു പോയാൽ എന്ത് സംഭവിക്കുമെന്ന്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രലോഭനത്താൽ വശീകൃതനാണ് ബദ്ധനായ ജീവാത്മാവ്. അപ്പോൾ നമ്മൾ എത്രമാത്രം പരിശീലിച്ചാലും ഈ പ്രകൃതി എന്നുള്ളത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വശീകരിച്ചു കൊണ്ടേയിരിക്കും. നമുക്ക് പല വിധത്തിലുള്ള പ്രലോഭനങ്ങളും പ്രകൃതിയിൽ നിന്ന് ഉണ്ടാകാം. ആധ്യാത്മിക ചര്യയിൽ യമനിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും പ്രലോഭനങ്ങളാൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ യമനിയമങ്ങൾ നമുക്കും ബാധകമാണ്. ഭക്തിയോഗിക്കും യമനിയമങ്ങൾ ബാധകമാണ്. 4 വിധത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. മീറ്റ് ഈറ്റിംഗ്, മാംസാഹാരം പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ പാടില്ല, ഗാംബ്ലിംഗ് പാടില്ല, പിന്നീട് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ പാടില്ല. ഇതെല്ലാം നമ്മൾ പരിശീലിക്കണം. പിന്നെ ദിവസവും 16 മാല നമ്മൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന് നിവേദിച്ച ഭക്ഷണം മാത്രം കഴിക്കുക. ഇങ്ങനെയുള്ള യമനിയമങ്ങൾ പരിശീലിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുമ്പോഴും ചിലപ്പോൾ നമുക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടാം. നമ്മൾ ചിലപ്പോൾ ഇതിൽ നിന്നെല്ലാം വഴിതെറ്റിപ്പോകാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അർജുനന്റെ സംശയമാണ്, ഒരു അതീന്ദ്രിയവാദി പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? അങ്ങനെയുള്ള അതീന്ദ്രിയവാദികൾ കഠിനമായിട്ട് പരിശ്രമിച്ചു എങ്കിലും പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധിച്ചില്ല എന്നുള്ള അവസ്ഥയിൽ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? ജീവിതത്തിൽ പുരോഗതിയുടെ 2 വഴികളാണ് ഭൗതികവും ആധ്യാത്മികവും. ഭൗതിക പാത എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ സത്തയിൽ, അതായത് ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവേ ഇല്ല, ജീവാത്മാവിനെ മോചിപ്പിക്കാനുള്ള ആഗ്രഹവുമില്ല, താല്പര്യമില്ല. സാമ്പത്തിക അഭിവൃദ്ധി മൂലം ഉണ്ടാകുന്ന ഭൗതിക ഉത്കർഷത്തിലാണ് കൂടുതൽ താല്പര്യം. ഭൗതികവാദിക്ക് ഭൗതികമായിട്ടുള്ള ശരീരബോധത്തിലാണ് ഭൗതികവാദി. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഉത്കർഷം, അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ആധ്യാത്മിക മാർഗം എന്നുള്ളത് പ്രാപഞ്ചിക കൃത്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയും സകല ഭൗതിക സുഖങ്ങളും ത്യജിക്കുകയും വേണം. ആധ്യാത്മിക മാർഗം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. കാരണം അതെല്ലാം തന്നെ നമ്മുടെ ആധ്യാത്മിക പാതയിലേക്ക് വിഘ്നമാണ്. അർജുനൻ പരാജയപ്പെട്ട അതീന്ദ്രിയവാദിയെ ഒരു കീറിപ്പോയ മേഘത്തോട് ഉപമിക്കുന്നു. കാരണം ആകാശത്തിലെ ഒരു മേഘശകലം ചിലപ്പോൾ ചെറിയ ഒരു മേഘത്തിൽ നിന്ന് വിട്ടുപോന്ന വലിയ ഒന്നിനോട് ചേരാറുണ്ട്. അങ്ങനെ യോജിക്കാനാകാതെ വരുമ്പോൾ കാറ്റ് പറത്തി വിടുന്നത് പോലെ അയാൾക്ക് ഭൗതിക സന്തോഷമോ ആത്മീയ വിജയമോ 2 ബന്ധങ്ങളും നഷ്ടപ്പെടുന്നു. അതാണ് അർജുനൻ പറയുന്നത്. കാരണം ഒരു ചെറിയ മേഘം വലിയ ഒരു മേഘത്തോട് ചേരാൻ ശ്രമിക്കുന്നു, പക്ഷേ അതിന് ചേരാൻ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ആ ചെറിയ മേഘത്തെ കാറ്റ് അവിടേക്കും ഇവിടേക്കും എല്ലാം തട്ടിക്കളയും. അതുപോലെ ഒരു അഷ്ടാംഗയോഗി ഭൗതിക ജീവിതം ഉപേക്ഷിച്ച് ആത്മീയ ജീവിതത്തിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ പരിശ്രമിക്കുന്നു. പക്ഷേ ഭൗതികമായിട്ടുള്ള ആ ലൗകിക ബന്ധങ്ങളുടെ അല്ലെങ്കിൽ ആകർഷണത്തിൽ
പെട്ട് അയാൾക്ക് അഷ്ടാംഗ യോഗം പരിപൂർണമാക്കാൻ സാധിക്കുന്നില്ല, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ബ്രഹ്മണപതി, താൻ മൗലികമായി ആത്മസത്തയാണെന്നും ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ അവസ്ഥകളിൽ സ്വയം ആവിഷ്കരിക്കുന്ന കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നുമുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ പാതയാണ് ബ്രഹ്മണപതി. ആ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ്, താനും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനെ പ്രാപിക്കാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിജയം കൈവരിച്ച അതീന്ദ്രിയവാദികളുടെ ആത്യന്തിക ലക്ഷ്യം പരമപുരുഷനായ ഭഗവാന് കീഴടങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ സംശയത്തെ കൃഷ്ണന് മാത്രമേ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അർജുനൻ പറയുന്നു. കാരണം എന്താണ്? കാരണം കൃഷ്ണന് ഭൂതവും വർത്തമാനവും ഭാവിയും അറിയാം. കൂടാതെ ആരും കൃഷ്ണന് തുല്യമോ ഉന്നതനായോ ഇല്ല. ഭൗതിക പ്രകൃതിയുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞു പോകുന്ന തത്വജ്ഞാനികളോ പേരുകേട്ട മഹർഷിമാരോ നിശ്ചയമായും കൃഷ്ണന് കിടനിൽക്കാവുന്നവരല്ല. കൃഷ്ണന്റെ വിധി എല്ലാ സംശയങ്ങൾക്കും അന്തിമവും പൂർണ്ണവുമായ ഉത്തരമാണ്. കാരണം കൃഷ്ണന് എല്ലാം അറിയാം, പക്ഷേ ഭഗവാനെ ആർക്കും അറിയില്ല. ഭഗവത്ഗീത 2:12 കൃഷ്ണൻ എല്ലാ ജീവജാലങ്ങളുടെയും ശാശ്വതമായ വ്യക്തിത്വത്തെ വിശദീകരിക്കുന്നു. എന്താണ് 2:12 പറയുന്നത്? 2:12 എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. 2-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാൻ പറയുന്നുണ്ട്, ഈ ഞാനും നീയും ഇല്ലാത്ത ഒരു സമയം ഉണ്ടായിട്ടില്ല. കൂടാതെ ഈ കാണുന്ന ഈ ഭൗതിക കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്ന എല്ലാവരും എന്നും ഉണ്ടായിരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ജീവജാലങ്ങളുടെ ശാശ്വതമായിട്ടുള്ള വ്യക്തിത്വം, ജീവജാലങ്ങൾ ശാശ്വതരാണ്, അവർക്കൊരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ജീവാത്മാക്കളെ കുറിച്ചുള്ള അറിവ് ഭഗവാന് മാത്രമേ പൂർണ്ണമായിട്ടുള്ളൂ. ഭൂതവും വർത്തമാനവും ഭാവിയും അറിയുന്നവനായിരിക്കണം കൃഷ്ണൻ എന്ന് ഇത് കാണിക്കുന്നു. അങ്ങനെ വിജയിക്കാത്ത അതീന്ദ്രിയവാദികളുടെ ഭാവി ഭഗവാൻ വെളിപ്പെടുത്തുകയാണ്. അർജുനന് ഭഗവാനോട് പറയുന്നു, ഭഗവാൻ മാത്രമേ ഇതിനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ഉത്തരം നൽകുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ഭഗവാൻ അതിന് ഉത്തരം നൽകുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച പാർത്ഥ നൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത്കസ്യ ദുർഗതിം താദഗച്ഛതി. ഭഗവാൻ പറയുന്നു, മംഗളകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു അതീന്ദ്രിയവാദിക്ക് ഈ ലോകത്തിലോ ആത്മീയ ലോകത്തോ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഭഗവാൻ പറയുന്നത് മംഗളകരമായ കാര്യമാണ്. ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മംഗളകരമായിട്ടുള്ള കാര്യമാണ്, പുണ്യകർമ്മങ്ങളാണ്. അതിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, നഷ്ടം സംഭവിക്കുന്നില്ല. എത്രമാത്രം കുറച്ച് ചെയ്താലും അത് അയാൾക്ക് നല്ലതായിട്ട് മാത്രമേ ഭവിക്കുകയുള്ളൂ. അതീന്ദ്രിയ പാതയുടെ എല്ലാ ശുഭകരമായ സ്വഭാവവും ശ്രീല പ്രഭുപാദർ 1:15-17 നിന്നുള്ള പ്രഭുപാദരുടെ വ്യാഖ്യാനവും ഇവിടെ കൊടുത്തിരിക്കുന്നു. त्यक्त्वा स्वधर्मं चरणाम्बुजं हरेर् भजन्न भक्त्वोऽथ पदेत्यथो यदि यत्र क्वा भद्र भूतमुष्यत्किं वेवार् आप्तो भजतां स्वधर्मतः എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ആരെങ്കിലും ഭൗതികമായ എല്ലാ പ്രതീക്ഷകളും ഉപേക്ഷിച്ച് പരമപുരുഷനെ പൂർണ്ണമായി അഭയം പ്രാപിച്ചാൽ ഒരു തരത്തിലും നഷ്ടമോ അധപ്പതനമോ ഇല്ല. അതായത് ഒരാൾ തന്റെ ബന്ധുമിത്രാദികളെയും തന്റെ ആസ്തിയെയും തന്റെ സമ്പത്തിനെയും എല്ലാം ഉപേക്ഷിച്ച്, കാരണം എല്ലാ കാരണങ്ങൾക്കും കാരണവും എല്ലാത്തിനും ഉത്ഭവസ്ഥാനവും ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി ആ ഭഗവാന് ശരണാഗതരാകുന്നവരുണ്ട്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു തരത്തിലും ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല എന്ന്. त्यक्त्वा സ്വധർമ്മം, തന്റെ സ്വധർമ്മത്തെ, തനിക്ക്
ഭൗതികമായ ശരീരം ലഭിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടാകാം. പക്ഷേ ഒരു ഭക്തൻ അതെല്ലാം ഉപേക്ഷിച്ച്, തന്റെ ധർമ്മത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ചരണാംബുജം ഹരേ, ആ ഹരിയുടെ ചരണാംബുജത്തെ ശരണാഗതനാകുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും അധപ്പതനം സംഭവിക്കുന്നില്ല. എന്താണ് പറയുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അഭദ്രം സംഭവിക്കുന്നില്ല. ഭജൻ അഭക്വോധ. കാരണം അയാൾക്ക് തന്റെ ആ ആത്മീയ ചര്യകൾ പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല എന്ന്. കാരണം അങ്ങനെയുള്ള വ്യക്തി ഇപ്പോൾ ഭഗവാൻ പറയുന്നത് പോലെ മംഗളകരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് തന്റെ സ്വധർമ്മത്തെ ഉപേക്ഷിച്ചത്. പാപകർമ്മങ്ങൾ ചെയ്യാനല്ല. പിന്നെയോ ഭഗവാനെ സേവിക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം മൂലമാണ് അദ്ദേഹം തന്റെ കർത്തവ്യത്തെ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് ശരണാഗതനായത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കലും നാശമോ നഷ്ടമോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. എന്നാൽ മറിച്ചാണെങ്കിലോ, ഭഗവാനെ കുറിച്ച് അറിയാതെ തന്റെ സ്വധർമ്മത്തെ വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കുന്ന ഒരാളാണെങ്കിലോ, എത്ര ക്വാ ഭദ്രഭൂതം മുഷ്യക്കിമേ വാർത്ത, ഒരു ഭക്തനല്ലാത്ത ഒരാൾക്ക് തന്റെ തൊഴിൽപരമായ ചുമതലകളിൽ പൂർണ്ണമായി ഏർപ്പെട്ടേക്കാം. എന്നാലും അദ്ദേഹം ആത്മീയമായിട്ട് ഒന്നും തന്നെ നേടുന്നില്ല. അപ്പോൾ ഒരാൾ തന്റെ കർത്തവ്യങ്ങളെല്ലാം തന്നെ പരിപൂർണമായിട്ട് വളരെ 100% ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നുണ്ട്. എന്നാൽ അയാൾക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവോ ഭഗവാനെ സേവിക്കാനുള്ള മനസ്ഥിതിയോ ഇല്ലെങ്കിൽ അയാൾ ചെയ്ത ആ ഭൗതിക കർമ്മങ്ങളെല്ലാം തന്നെ വ്യർത്ഥമാണ് എന്ന്. കാരണം ആ ഭൗതിക കർമ്മങ്ങൾ കൃത്യമായി ചെയ്തത് കൊണ്ട് ജീവാത്മാവിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ശരീരത്തിന് എന്തെങ്കിലും ലഭിക്കുമെന്നല്ലാതെ, തന്റെ ജീവിതം പരിപൂർണമാക്കാമെന്നല്ലാതെ ആ ജീവാത്മാവിന് ഒരു നേട്ടവും കിട്ടുന്നില്ല. ജീവാത്മാവ് പരിശുദ്ധനാകണമെങ്കിൽ ഭഗവാന്റെ സേവകൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് ഭൗതിക ധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ സേവിക്കാൻ ഒരാൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ ആത്മീയ പാതയിലാണ്, ജീവാത്മാവിന്റെ പരിശുദ്ധതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് അതിന്റെ ഫലമായിട്ട് അടുത്ത ജന്മത്തിലേക്കും ആ ജീവാത്മാവിന് ആ ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ ആ സ്വന്തം കർത്തവ്യങ്ങൾ മാത്രം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അടുത്ത ജന്മത്തിലേക്ക് ജീവാത്മാവിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, മംഗളകരമായ കർമ്മങ്ങൾ ചെയ്ത ഒരാൾക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. 6:40 തന്നെ തുടരുകയാണ്. അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നതിന്റെ ഫലമാണ് ഇവിടെ പറയുന്നത്. നിശ്ചിത ചുമതലകൾ നിർവഹിക്കാത്തതിന്റെ പ്രതികരണം അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും ശ്രീമദ് ഭാഗവതം അനുസരിച്ച് ഇപ്പോഴും ഒരു നഷ്ടവുമില്ല. കാരണം നിർദ്ദിഷ്ട കടമകൾ പൂർണ്ണമായി നിർവഹിക്കാത്തതിന്റെ പേരിൽ ഒരാൾ പ്രതികരണത്തിന് വിധേയനാകാമെങ്കിലും അവൻ ഇപ്പോഴും ഒരു നഷ്ടക്കാരനല്ല. കാരണം ശുഭകരമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ അടുത്ത ജന്മത്തിൽ താഴ്ന്നവനാണെങ്കിലും അങ്ങനെ തന്നെ തുടരും. കൃഷ്ണാവബോധം ഇല്ലാത്ത ഭൗതിക പൂർണ്ണതയാണെങ്കിലോ നേരെ മറിച്ച് നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഒരാൾക്ക് കൃഷ്ണാവബോധം കുറവാണെങ്കിൽ ശുഭകരമായ ഫലങ്ങൾ നേടണമെന്നില്ല. അതാണ് മനുഷ്യത്വത്തിന്റെ 2 വിഭാഗങ്ങൾ. ഒരാൾ കൃഷ്ണാവബോധത്തിലേക്ക് പ്രവേശിക്കുന്നു, തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നില്ല. മറ്റേയാൾ കൃഷ്ണാവബോധം അനുസരിക്കുന്നില്ല, പക്ഷെ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നു. ഈ 2 വിഭാഗത്തിലുള്ളവരിലും ശ്രേഷ്ഠൻ കൃഷ്ണാവബോധം പരിശീലിക്കുന്ന വ്യക്തിയാണ് എന്ന് പറയുന്നു. വിധിക്കപ്പെട്ട കൽപ്പനകൾ അനുസരിച്ച് നിശ്ചയിച്ചിട്ടുള്ള ചുമതലകൾ പിന്തുടരുന്നവരെക്കാൾ ക്രമേണ അവരെ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നതിനാൽ അവരുടെ പ്രവർത്തനങ്ങൾ ശുഭകരമാണ്. നിയന്ത്രിതമല്ലാത്ത അടുത്ത ജീവിതത്തെ കുറിച്ചുള്ള അറിവില്ലാതെ മൃഗീയ ഇന്ദ്രിയ സംതൃപ്തി ഒരിക്കലും ശുഭകരമല്ല. അനുയായികൾ ഭൗതികമായ അസ്തിത്വത്തിൽ തുടരുന്നു. അവർ എപ്പോഴും ദുഃഖിതരാണ്. ഐശ്വര്യത്തിന്റെ പാത
പിന്തുടരുന്നവരുടെ കൂടുതൽ വിഭജനങ്ങൾ ഇവിടെ പറയുന്നു. ഭൗതികമായ അഭിവൃദ്ധി ആസ്വദിക്കുന്നതിനുള്ള വിധിക്കപ്പെട്ട നിയമങ്ങളും നിയന്ത്രണങ്ങളും പിന്തുടരുന്നവർ, ഫലേച്ഛ കൊണ്ട് കർമ്മം ചെയ്യുന്നവർ, അവർ ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടേക്കാം. ഭൗതികതയിൽ നിന്ന് മുക്തരല്ലാത്തത് കൊണ്ട് ശരിക്കും ശ്രേയസ്കരങ്ങളായ വഴിക്കല്ല അവർ നീങ്ങുന്നത്. അതായത് തന്റെ ഈ ഭൗതിക ജീവിതം ശ്രേയസ്കരമാക്കുവാൻ വേണ്ടിയിട്ട് പല പുണ്യകർമ്മങ്ങളും ചെയ്യുന്നവരുണ്ടാകാം. അവരെല്ലാവരും സ്വർഗലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടേക്കാം. പക്ഷെ എങ്കിലും ഭഗവാനെ ആരാധിക്കുകയോ ഭൗതികതയോടുള്ള വൈരാഗ്യം വരുത്തുകയോ ചെയ്യാത്തത് കൊണ്ട് അവർ വീണ്ടും പുനർജന്മത്തിലൂടെ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ തുടരേണ്ടതായിട്ട് വരുന്നു. ഇന്ദ്രിയ പ്രീതിക്കായി ഫലം ആഗ്രഹിക്കാത്തവരാണെങ്കിൽ ഭൗതികതയിൽ നിന്ന് പരമമായ മോചനം തേടുന്നു. കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാർ യഥാർത്ഥ അർത്ഥത്തിൽ മംഗളകരമായ പ്രവർത്തനങ്ങൾ മുക്തിയിലേക്ക് നയിക്കുന്ന മാർഗങ്ങൾ മാത്രമേ ശ്രേയസ്കരങ്ങളായിട്ടുള്ളൂ. ഭൗതികവും സ്ഥൂല ദേഹ സംബന്ധിയുമായ ജീവിത ബോധത്തിൽ നിന്നുള്ള വിമോചനത്തെ, ആത്യന്തികമായ ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ശ്രേയസ്കരമല്ല എന്ന് ഭഗവാൻ പ്രഭുപാദ പറയുന്നു. കൃഷ്ണാവബോധം മാത്രമാണ് ശുഭകരമായ പ്രവർത്തനം. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോ വിജായതേ. അപ്പോൾ ഭഗവാൻ പറയുന്നു, മംഗളകരമായ കർമ്മങ്ങൾ ചെയ്തവർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അവർക്ക് എന്ത് സംഭവിക്കുന്നു? അവർ ഈ ജീവിതം കഴിയുമ്പോൾ അവർക്ക് പ്രാപ്യ പുണ്യകൃതാം ലോകാൻ, പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്കായിട്ടുള്ള സ്വർഗലോകത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ സാധിക്കും. പിന്നെയോ ശാശ്വതീ സമാഹ, അവർക്ക് അവിടെ ഒരുപാട് കാലം അവിടെ വാഴാൻ സാധിക്കുന്നു. സ്വർഗലോകങ്ങളിൽ, സ്വർഗലോകത്തിൽ കഷ്ടതകളോ ദുഃഖങ്ങളോ ക്ലേശങ്ങളോ ഒന്നും തന്നെയില്ല. അവിടെ അനേക വർഷങ്ങൾ അവർക്ക് താമസിച്ച് പിന്നീട് ശുചീനാം ശ്രീമതാം ഗേഹേ, ശുചിയായിട്ടുള്ള ബ്രാഹ്മണരുടെ ഗൃഹത്തിലോ അല്ലെങ്കിൽ ശ്രീമതാം വളരെയധികം സമ്പത്തുള്ള ഐശ്വര്യമുള്ളവരുടെ ഗൃഹത്തിലോ അവർക്ക് ജനിക്കുവാൻ സാധിക്കും. യോഗ ഭ്രഷ്ടോപി ജായതേ, അങ്ങനെ അവർക്ക് അവിടെ പിറവിയെടുക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ആത്മീയ പാതയിൽ മുഴുമിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് സ്വർഗലോകത്തിലേക്ക് ഉയരുവാൻ സാധിക്കും. അവിടെ അനേകം വർഷങ്ങൾ ജീവിച്ചതിന് ശേഷം അവർക്ക് വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ടി വരും. എങ്കിലും ഭൂമിയിൽ കഷ്ടപ്പാടുകളൊന്നുമില്ലാത്ത ഒരു ഐശ്വര്യത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ ജനിച്ച് പുണ്യകർമ്മങ്ങൾ വീണ്ടും ചെയ്യാനുള്ള അവസരമോ അദ്ദേഹത്തിന് കൈവരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ കൃപയാൽ സ്വർഗീയ ഗ്രഹങ്ങളിൽ അവരുടെ ഭൗതിക പ്രവണതകൾ പൂർണ്ണമായി വിനിയോഗിക്കാൻ അവരെ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ അവർക്ക് നീതിയുള്ള അല്ലെങ്കിൽ കുലീന കുടുംബങ്ങളിൽ സമൃദ്ധമായ ജീവിതം നൽകുന്നു. അങ്ങനെ പ്രഭുപാദ പറയുന്നത്, അത്തരം കുടുംബങ്ങളിൽ ജനിച്ചവർ പ്രഭുക്കന്മാരോ നീതിമാന്മാരോ ആയിട്ടുള്ളവർ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി പൂർണ്ണ കൃഷ്ണാവബോധത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് ശ്രമിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലോ അല്ലെങ്കിൽ വളരെയധികം സമ്പത്തുള്ളവരുടെ ഗൃഹത്തിലോ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അവരുടെ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി കൃഷ്ണാവബോധത്തിലൂടെ മുന്നേറുവാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയദീദൃശം. അല്ലെങ്കിലോ അനേക കാലം യോഗം പരിശീലിച്ചു എങ്കിലും അവസാനം പരിപൂർണതയിലേക്ക് എത്തിയില്ല, ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ല. അങ്ങനെയുള്ള യോഗികളും ഉണ്ടാകാം. അവർക്ക് എന്ത് സംഭവിക്കുന്നു? അത്തരത്തിലുള്ള യോഗികൾ അതീന്ദ്രിയമായിട്ടുള്ള യോഗികളുടെ ഗൃഹത്തിൽ തന്നെ വീണ്ടും പിറക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ ആചാര്യന്മാരായിട്ടുള്ളവർ, ഗോസ്വാമികളായിട്ടുള്ളവർ, അങ്ങനെയുള്ളവരുടെ ഗൃഹത്തിൽ അവർക്ക് ജനിക്കുവാൻ സാധിക്കും. പക്ഷെ അത് വളരെയധികം ഏതദ്ധി ദുർലഭതരം, അത് വളരെയധികം ദുർലഭമാണ്. അങ്ങനെയുള്ളത് സാധാരണ സംഭവിക്കുന്നില്ല, വളരെ ദുർലഭമായിട്ടാണ് അങ്ങനെയുള്ളവരുടെ ജന്മം ഉണ്ടാകുന്നത്. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, പ്രഭുപാദരുടെ ജന്മവും അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള
ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും ഇങ്ങനെയുള്ള അതീന്ദ്രിയവാദികളായിട്ടുള്ള വൈഷ്ണവരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവരുടെ ഗൃഹങ്ങളിൽ ജനിച്ചു. അതിന്റെ അർത്ഥം മുൻ ജന്മങ്ങളിൽ ഇവർ വളരെയധികം ഇതേപോലെ ഭഗവാനെ സേവിച്ചത് കൊണ്ടാണ് അവർക്ക് ഈ ജന്മത്തിൽ ഇതേപോലെ വൈഷ്ണവ ഗൃഹങ്ങളിൽ ജനിക്കുവാനായിട്ട് സാധിച്ചത് എന്ന്. അങ്ങനെയുള്ള ഒരു ഉത്തമ കുടുംബത്തിൽ ജനിച്ചതിന് ശേഷം ആ യോഗിക്ക് എന്ത് സംഭവിക്കുന്നു? തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതതേ ച തതോ ഭൂയഃ സംസിദ്ധാ കുരു നന്ദന പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ നവസോപി സഹ ജിജ്ഞാസുരവിയോഗസ്യ ശബ്ദ ബ്രഹ്മാദി വർത്തതേ. ഉചിതമായ കുടുംബങ്ങളിൽ അവസരങ്ങൾ ലഭിച്ച ശേഷം യോഗികൾ അവ നിർത്തിയിടത്ത് നിന്ന് അവരുടെ യോഗ പരിശീലനം ആരംഭിക്കുന്നു. ഒരാൾ അവരുടെ മുൻകാല ജീവിതത്തിലെ ദൈവിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. യാന്ത്രികമായി അവർ യോഗ തത്വങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവ അന്വേഷിക്കാതെ പോലും അവർ എപ്പോഴും ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അങ്ങനെ സമ്പൂർണ്ണ വിജയം കൈവരിക്കാൻ അവർ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവതത്തിൽ ഭരത മഹാരാജാവിനെ കുറിച്ച് ഭരത മഹാരാജാവ് എങ്ങനെ തന്റെ രാജ്യഭാരമെല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ആയിക്കൊണ്ട് പോകുന്നു കാട്ടിലേക്ക്. അവിടെ വെച്ച് ഒരു മാൻകുഞ്ഞിനെ ലഭിക്കുന്നു. ആ മാൻകുഞ്ഞിനെ പരിപാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും ഭഗവാനിൽ നിന്ന് മാൻകുഞ്ഞിലേക്ക് ആക്കി മാറ്റപ്പെടുന്നു. പിന്നീട് അദ്ദേഹം അടുത്ത ജന്മത്തിൽ ഒരു മാനായിട്ട് ജനിക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷെ എങ്കിലും അദ്ദേഹം പൂർവ്വ ജന്മത്തിലെ ആ സുഹൃതം മൂലം അദ്ദേഹം ഒരു ആശ്രമത്തിൽ തന്നെ വസിച്ചുകൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് ആയിക്കൊണ്ട് കാത്തിരിക്കുന്നു. അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണ പുത്രനായിട്ട് ജനിക്കുവാനും അങ്ങനെ തന്റെ കഴിഞ്ഞ ജന്മത്തിൽ താൻ മുഴുമിപ്പിക്കാത്ത ആ ഭക്തിയുടെ സേവനത്തെ മുഴുമിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നു എന്ന് ഭാഗവതത്തിൽ 5-ാമത്തെ സ്കന്ധത്തിലുള്ള കഥയുണ്ട്. ആ കഥ നമ്മുടെ 1-ാമത്തെ ലെവലിലും കൂടാതെ ഈ ഭഗവത്ഗീതയിലും പ്രഭുപാദ വിശദമായിട്ട് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ആ പുനർജന്മത്തിൽ വീണ്ടും പുനർജന്മം ലഭിക്കുമ്പോൾ, മനുഷ്യനായിട്ട് ജനിക്കുവാൻ സാധിക്കുമ്പോൾ, താൻ എവിടെ വെച്ച് കഴിഞ്ഞ ജന്മത്തിൽ എത്രമാത്രം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തോ അവിടെ നിന്ന് തുടരുവാനായിട്ട് ഒരു ഭക്തന് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. വിപുലമായ യോഗികൾ വേദങ്ങളിലെ ആചാരപരമായ തത്വങ്ങളെ മറികടക്കുന്നു. അവന്റെ ജീവിതത്തിലെ ഭൗതിക തത്വങ്ങളെല്ലാം ആത്മീയതയിലേക്കാണ് അവർ ആകർഷിക്കപ്പെടുന്നത്. ഹരിദാസ് ഠാക്കൂർ അതിന് ഉദാഹരണമാണ്. ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം ആയിട്ടാണ് ജനിച്ചത്. എങ്കിലും അദ്ദേഹം നാമാചാര്യ എന്നുള്ള പട്ടത്തിലേക്ക് ഉയർന്നു. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് നാമാചാര്യ, അതായത് ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതിൽ ആചാര്യൻ, ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്നുള്ള ഒരു സ്ഥാനപ്പേര് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് കൊടുത്തു. ആ ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം ആയിട്ടാണ് ജനിച്ചതെങ്കിലും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമ ജപം 3 ലക്ഷം തിരുനാമ ജപം ഒരു ദിവസം അദ്ദേഹം ജപിക്കുമായിരുന്നു. അപ്പോൾ ആ കഴിഞ്ഞ ജന്മത്തിലെ ആ സുഹൃതം മൂലമാണ് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ വളരെയധികം ശ്രദ്ധാഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാനായിട്ടുള്ള അവസരം ലഭിച്ചത്. അപ്പോൾ ഏത് വഴികളെയും മറികടന്ന് ഒരു ഭക്തന് തന്റെ ഈ ജന്മത്തിൽ നമുക്ക് ഈ ഭക്തിയുത സേവനങ്ങൾ മുഴുമിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ അതിനെ തുടരാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽപിശഃ അനേക ജന്മ സംസിദ്ധസ് തതോയാതി പരാം ഗതിം. കൃഷ്ണാവബോധം എല്ലാ മലിനീകരണങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ തികഞ്ഞ ഘട്ടമാണ്. കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് എല്ലാ മാലിന്യങ്ങളെയും അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എല്ലാ ആകർഷണങ്ങളെയും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുന്നു. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണ തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. ഭഗവത്ഗീതയിലെ 7-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, മുൻ ജന്മങ്ങളിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തവർ
അവരുടെ പാപകർമ്മ പ്രതികരണങ്ങളെ എല്ലാം ഇല്ലാതാക്കി, ഭൗതികമായിട്ടുള്ള ദ്വന്ദ്ങ്ങളെ എല്ലാം ഇല്ലാതാക്കി അവർ ഭക്തിയുത സേവനത്തിലേക്ക് തിരിയുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഒരു കൃഷ്ണാവബോധസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി ഇതുപോലെ പാപകർമ്മങ്ങളെ എല്ലാം ഇല്ലാതാക്കിയിട്ട് അദ്ദേഹത്തിന് ഭഗവാന്റെ സേവനങ്ങളിലൂടെ പരിശുദ്ധനാകുവാനായിട്ട് സാധിക്കുന്നു. അതാണ് യോഗിയുടെ പുരോഗതി. അതായത് ഒരു യോഗി, അല്ലെങ്കിൽ നമുക്കും ഇത് ബാധകമാണ്. നമുക്കും ഈ ജന്മത്തിൽ ഇതെല്ലാം മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം കഠിനമായിട്ട് പ്രവർത്തിച്ചാലും ആ ഭൗതികതയുടെ കാഠിന്യം മൂലം നമുക്ക് ആ കൃഷ്ണാവബോധത്തിൽ പുരോഗതി വരുത്തുവാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഭഗവാൻ അടുത്ത ജന്മത്തിൽ നമുക്ക് ഇതിനെ മുഴുമിപ്പിക്കാനുള്ള അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള അവസരം തീർച്ചയായിട്ടും തരുമെന്നാണ് പറയുന്നത്. നീതിമാനും പ്രഭുക്കന്മാരും പവിത്രവുമായതും ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് നടത്തേണ്ടത്. നിശ്ചയദാർഢ്യത്തോടുകൂടി പൂർണ്ണമായും ശുദ്ധനാകുവാനും അങ്ങനെ അവൻ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി ആ നല്ല കുടുംബത്തിൽ ജനിച്ചവർ തന്റെ അനുകൂലമായിട്ടുള്ള അവസ്ഥയെ കുറിച്ച് ബോധവാന്മാരാകുന്നു. തന്റെ പൂർത്തിയാകാത്ത ദൗത്യത്തെ കുറിച്ച് ഓർമ്മ വരുന്നു. അങ്ങനെ ആ ദൗത്യം പുനരാരംഭിക്കുന്നു. ഭൗതിക മലിനീകരണങ്ങളിൽ നിന്ന് സ്വയം ശുദ്ധനാകുന്നു. ഒടുവിൽ അവൻ പരമമായ പൂർണ്ണത കൈവരിക്കുന്നു എന്നാണ്. കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എല്ലാ യോഗങ്ങളിലും വെച്ച് ശുദ്ധമായിട്ടുള്ളത് ഭക്തിയുടെ സേവനമാണ് എന്നാണ് പറയുന്നത്. യോഗാഭ്യാസത്തിന്റെ ആത്യന്തിക ഘട്ടം, അതായത് ഏറ്റവും അവസാനമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ളതും പൂർണ്ണമായിട്ടുള്ളതുമായിട്ടുള്ള ഘട്ടമാണ് ശുദ്ധമായ ഭക്തിയുടെ സേവനം. യോഗയുടെ പൂർണ്ണതയാണ് ഭക്തിയോഗം. ഇത് കേവലം ഒരു ശുദ്ധീകരണ പ്രക്രിയ മാത്രമല്ല, പിന്നെയോ ശുദ്ധീകരണത്തിന്റെ ലക്ഷ്യമാണ് ഭഗവാന്റെ ഭഗവത് പ്രാപ്തി. അവിടേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നു ഭക്തിയുത സേവനം. തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോ വീർമധോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. ഭഗവാൻ പറയുന്നത് ഒരു യോഗി തപസ്വികളെക്കാട്ടിലും ശ്രേഷ്ഠനാണ്. യോഗി ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മുടെ അവബോധത്തെ പരമസത്യത്തോട് ബന്ധിപ്പിക്കുന്നതാണ് യോഗം. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മുടെ അവബോധത്തെ ബന്ധിപ്പിക്കുക. കൃഷ്ണ അവബോധമാക്കി നമ്മുടെ അവബോധത്തെ മാറ്റുക. അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. വ്യത്യസ്ത രീതികൾ അനുസരിച്ച് യോഗിക്ക് വ്യത്യസ്ത പേരുകൾ നൽകിയിരിക്കുന്നു. അതായത് സംയോജന പ്രക്രിയ പ്രധാനമായി ഫലോദ്ദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ കർമ്മയോഗ എന്ന് വിളിക്കുന്നു. സംയോജന പ്രക്രിയ പ്രധാനമായി ജ്ഞാനത്തിലായിരിക്കുമ്പോൾ ജ്ഞാനയോഗ എന്ന് വിളിക്കുന്നു. സംയോജന പ്രക്രിയ പ്രധാനമായി ഭക്തിയിലാണെങ്കിൽ ഭക്തിയോഗ എന്ന് വിളിക്കുന്നു. അതായത് കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ പരിശ്രമിക്കുന്നയാളെ കർമ്മയോഗി, ജ്ഞാനം സമ്പാദിച്ച് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ പരിശ്രമിക്കുന്ന ഒരാൾ ജ്ഞാനയോഗി, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ പരിശ്രമിക്കുന്ന ഒരാൾ ഭക്തിയോഗി. യോഗയുടെ പരിപൂർണമായ അവസ്ഥയാണ് ഭക്തിയോഗം. അതിൽ കുറവുള്ളതെല്ലാം, അതിന് കീഴെയുള്ളതെല്ലാം കുറവുള്ളവയാണ്. അതെല്ലാം അപൂർണമാണ്. ജ്ഞാനയോഗവും കർമ്മയോഗവും അഷ്ടാംഗ യോഗവും എല്ലാം ഭക്തിയിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം അപൂർണമാണ്. ആത്മജ്ഞാനമില്ലാത്ത സന്യാസികളാണെങ്കിലോ അവരും അപൂർണരാണ്. ഭഗവാന് സ്വയം സമർപ്പിക്കാത്തവരുടെ ജ്ഞാനമാണെങ്കിലോ അതും അപൂർണമാണ്. അതായത് ജ്ഞാനയോഗി ജ്ഞാനം കരസ്ഥമാക്കിയെങ്കിലും ഭക്തിയിലേക്ക് ഉയർന്നില്ലെങ്കിൽ അത് അപൂർണമാണ്. കൃഷ്ണാവബോധം ഇല്ലാതെ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധനാകുവാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെയും കൃഷ്ണാവബോധമില്ലെങ്കിൽ അതും അപൂർണമാണ്, സമയം പാഴാക്കൽ മാത്രമാണ് എന്ന് പ്രഭുപാദ പറയുന്നു. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ. അങ്ങനെയാണെങ്കിൽ എല്ലാ യോഗികളിലും വെച്ച് ശ്രേഷ്ഠനാരാണ്? ഭക്തിയോഗി എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു.
യോഗിനാമപി സർവേഷാം, എല്ലാ യോഗികളിലും വെച്ച് ശ്രേഷ്ഠനാണ്. മദ്ഗതേന അന്തരാത്മന, അന്തരാത്മാവിൽ ഭഗവാനെ കുറിച്ച് സദാ സ്മരിച്ചുകൊണ്ട് ശ്രദ്ധാവാൻ വിശ്വാസപൂർവം ഭജതേ യോമാം, ആര് എന്നെ ഭജിക്കുന്നുവോ സേവിക്കുന്നുവോ സമേ യുക്തതമോ മതഃ, അദ്ദേഹം എന്നോട് ചേർന്നിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭജതേ എന്ന വാക്കിന്റെ പ്രസക്തിയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഭജതേ എന്ന് പറഞ്ഞാൽ ഭജിക്കുക, ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഭജന ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനെ സദാസമയവും കീർത്തിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ സദാസമയവും സേവിച്ചു കൊണ്ടിരിക്കുക. സേവനത്തിന്റെ ആവശ്യമുള്ളപ്പോൾ പ്രയോഗിക്കുന്ന വാക്കാണ് ഭജ എന്ന പ്രക്രിയയിൽ. അതിന്റെ കാരണമുണ്ട്. അതായത് ആരാധന അല്ലെങ്കിൽ വർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭജതേ എന്നാകുന്നില്ല. ഭജ എന്ന വാക്കിന്റെ അർത്ഥം സേവനമാണ്, സേവിക്കുക. ആരാധന എന്ന് പറയുമ്പോൾ ഒരാൾ ആരാധിക്കുന്നു, വർഷിപ്പ് ചെയ്യുന്നു, അവിടെ സേവനമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇംഗ്ലീഷ് വാക്കിൽ ഈ ഭജതേ എന്നുള്ള വാക്കിന് ശരിയായിട്ടുള്ള ഒരു വേർഡ് ഇല്ല എന്ന് പറയുന്നു പ്രഭുപാദ. ആരാധന എന്നാൽ അർഹനായ ആളെ ആരാധിക്കുക, അല്ലെങ്കിൽ ആദരവും ബഹുമാനവും കാണിക്കുക. എന്നാൽ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടിയുള്ള സേവനമാണ് ഭജതേ എന്നുള്ള വാക്ക് ഉദ്ദേശിക്കുന്നത്. അത് ഭഗവാന് മാത്രം സംബന്ധിച്ചിട്ടുള്ളതാണ്. ഭഗവാനെ മാത്രമേ നമ്മൾ സ്നേഹത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും സേവിക്കുന്നുള്ളൂ. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ ആ വിശ്വാസവും സ്നേഹവും ഭക്തിയുമെല്ലാം 100% ഉണ്ടാകുന്നില്ല. കാരണം എവിടെയും സ്വാർത്ഥത ഉണ്ടാകും. ഒരു സേവകൻ തന്റെ യജമാനനെ സേവിക്കുന്നതിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അവിടെ പരിപൂർണമായിട്ടുള്ള ഭക്തിയോ സേവനമോ ഇല്ല. കാരണം ആ യജമാനിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു ആ സേവകൻ. അതുപോലെ ഒരു ജോലിക്കാരനാണെങ്കിലും നമ്മൾ ഇവിടെ കാണുന്നു, നമ്മൾ ഒരുപാട് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം തന്നെ 100% സേവന മനസ്ഥിതി ഇല്ല. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം സ്വാർത്ഥതയോട് കൂടി ചേർന്ന സേവനങ്ങൾ മാത്രമാണ്. എന്നാൽ ഭക്തിയുത സേവനം, ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ ആ ശുദ്ധ ഭക്തനാകുന്ന അവസ്ഥയിൽ അവിടെ 100% ഭക്തിയും ശ്രദ്ധയും പിന്നെ പ്രേമവും അല്ലെങ്കിൽ വിശ്വാസവും അല്ലെങ്കിൽ സ്നേഹവും മാത്രമേ ഉള്ളൂ. അവിടെ ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഭക്തൻ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. പിന്നെയോ ഭഗവാൻ എന്റെ യജമാനനാണ്, എന്റെ കർത്തവ്യമാണ്, ധർമ്മമാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഭക്തിയോടു കൂടിയാണ് ഭഗവാനെ സേവിക്കുന്നത്. അതുകൊണ്ട് ഭജതേ എന്നുള്ള വാക്ക് ഭഗവാനുമായിട്ട് മാത്രം ബന്ധപ്പെടുത്താനുള്ള ഒരു വാക്കാണ്. അത് ഭൗതികമായ തരത്തിൽ ഉപയോഗിക്കാനുള്ള വാക്കല്ല. എന്നാൽ ഭഗവത് സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവന് ശിക്ഷയേൽക്കാതെ വയ്യ. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യേണ്ടത് മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അത് ചെയ്യുന്നവന് ഭഗവാൻ തക്കതായിട്ടുള്ള പ്രതിഫലം നൽകുന്നു. അത് ചെയ്യാത്തവനാണെങ്കിലോ ഈ ഭൗതിക പ്രകൃതി തക്കതായിട്ടുള്ള ശിക്ഷ നൽകുന്നു. എന്താണ് ശിക്ഷ? നമ്മൾ പുനർജന്മത്തിലൂടെ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നു. ഉത്തമയോഗി തന്റെ ശ്രദ്ധ ശ്യാമസുന്ദരൻ എന്ന് വിളിക്കപ്പെടുന്ന കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുന്നു. ഒരു മേഘം പോലെ മനോഹരമാണ് ഭഗവാന്റെ വർണ്ണം. താമര പോലെയുള്ള മുഖം, സൂര്യനെ പോലെ പ്രകാശിക്കുന്ന കണ്ണുകൾ, ആഭരണങ്ങൾ കൊണ്ട് ഉജ്ജ്വലമായ വസ്ത്രം, അദ്ദേഹത്തിന്റെ ദേഹം പുഷ്പാഞ്ജലി പോലെ ഉള്ളതാണ്. എല്ലാ വശങ്ങളും പ്രകാശിപ്പിക്കുന്നത് ഭഗവാന്റെ അതിമനോഹരമായ തിളക്കമാണ്. ഏറ്റവും ഉയർന്ന യോഗ പൂർണ്ണത എങ്ങനെ കൈവരിക്കാം? അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ ആരാധിക്കുന്നവരാണ് പൂർണ്ണമായിട്ടും ഭഗവാനുമായി ചേർന്നിരിക്കുന്ന ഭക്തൻ എന്ന് ഭഗവാൻ പറയുന്നു. യസ്യ ദേവേ പരാ ഭക്തിർ യഥാ ദേവേ തഥാ ഗുരൗ തസ്യൈതേ ഹതിതാ ഹി അർത്ഥഃ പ്രകാശന്തേ മഹാത്മനഃ. അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എങ്ങനെ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും?
ഭഗവാനിലും ആത്മീയ ഗുരുവിലും അഗാധമായ വിശ്വാസമുള്ള മഹാത്മാക്കൾക്ക് മാത്രമേ വേദവിജ്ഞാനത്തിന്റെ ഉൾപ്പൊരുളെല്ലാം അനായാസേന വെളിപ്പെടുകയുള്ളൂ. ശ്വേതാശ്വതരോപനിഷത്തിൽ പറയുകയാണ്, യസ്യ ദേവേ പരാഭക്തിർ യഥാ ദേവേ തഥാ ഗുരൗ. ഗുരുവിലും ഭഗവാനിലും അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും ഉള്ളവർക്ക് ആ വേദങ്ങളുടെ ഉൾപ്പൊരുൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. വേദങ്ങളുടെ ഉൾപ്പൊരുൾ എന്താണ്? വേദൈശ്ച സർവൈർ അഹമേവ വേദ്യ. വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഉൾപ്പൊരുൾ ഭഗവാനെ ആരാധിക്കുന്നതാണ് നമ്മുടെ കർത്തവ്യം എന്നുള്ള ആ ഒരു ജ്ഞാനം അങ്ങനെ ഭഗവാനിലും ഗുരുവിലും വിശ്വാസമുള്ളവർക്ക് വളരെ വേഗം വെളിപ്പെടുന്നു. നൈഷ്കർമ്മ്യത്തിന്റെ ഉദ്ദേശം ഐഹികമോ പാരതന്ത്രികമോ ആയ ഭൗതിക ലാഭേച്ഛ തീണ്ടാത്ത ഭക്തി സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അത്തരം ലോഭവാസനകൾ അകറ്റി മനസ്സിനെ പരമാത്മാവിൽ പൂർണ്ണമായി ഉൾക്കൊള്ളണം. ഫലകാംക്ഷക്കൂടെയുള്ള കർമ്മയോഗത്തെ നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുന്നു. നിഷ്കാമ കർമ്മയോഗവും ജ്ഞാനവും കൂടിച്ചേരുമ്പോൾ, ജ്ഞാനവും പരിത്യാഗവും കൂടിച്ചേരുമ്പോൾ ജ്ഞാനയോഗമാകുന്നു. ജ്ഞാനയോഗവും ധ്യാനവും ചേരുമ്പോൾ അഷ്ടാംഗ യോഗമാകുന്നു. അഷ്ടാംഗ യോഗയിൽ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരുമ്പോൾ ഭഗവാന്റെ സാക്ഷാത്കാരം സിദ്ധിക്കുന്നു. അതാണ് ഭക്തിയോഗം. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കുക. അതായത് നിഷ്കാമ കർമ്മയോഗം, ഫലകാംക്ഷയില്ലാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അതാണ് ഭഗവാൻ ആദ്യമായിട്ട് പഠിപ്പിച്ചത്. മൂന്നാമത്തെയും നാലാമത്തെയും അധ്യായത്തിൽ ഭഗവാൻ പഠിപ്പിച്ചത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അത് നമ്മളെ എവിടേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു? ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക് നമ്മളെ പരിശുദ്ധരാക്കുന്നു. പരിശുദ്ധരായി നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നു. ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയതിന് ശേഷം ഭഗവാനാണ് എല്ലാം എല്ലാം, അദ്ദേഹത്തെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ് അഷ്ടാംഗ യോഗം. ആ അഷ്ടാംഗ യോഗത്തിൽ നമ്മൾ അഷ്ടാംഗ യോഗയിലൂടെ ഭഗവാനെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഭക്തിയോഗം മറ്റുള്ള യോഗങ്ങളെല്ലാം തന്നെ ഭക്തിയോഗത്തിൽ പരിസമാപ്തം കൊള്ളുന്നു. ഭക്തിയോഗത്തിൽ എത്തിയില്ലെങ്കിൽ മറ്റുള്ള യോഗങ്ങളെല്ലാം തന്നെ പരിപൂർണമല്ല, അപരിപൂർണമാണ്, അപൂർണമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ട്, കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള താരതമ്യം കൂടെ ഇവിടെ കൊടുത്തിരിക്കുന്നു. കർമ്മം, ജ്ഞാനം, അഷ്ടാംഗയോഗം എന്നിവയെല്ലാം യോഗ ഗോവണിയിലെ വ്യത്യസ്ത ഘട്ടങ്ങളാണ്. അവ ഭക്തിയോഗത്തിലേക്കുള്ള മുന്നേറ്റമാണ്. കൂടാതെ കർമ്മം, ജ്ഞാനം, അഷ്ടാംഗയോഗം ഇവയിലെല്ലാം സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, ഭൗതിക മോഹങ്ങളും ഉണ്ടാകും. വിജയം നേടുന്നതിൽ പരാജയപ്പെട്ടേക്കാം. ഒരു പോയിന്റിൽ ഉറച്ചു നിൽക്കുകയും പുരോഗതിയിൽ പരാജയപ്പെടുകയും ചെയ്തേക്കാം. അങ്ങനെ അവരെ ആ പ്രത്യേക പേരിൽ ചിലപ്പോൾ അവർ പരാജയപ്പെടാനുള്ള സാധ്യത ഈ കർമ്മജ്ഞാന അഷ്ടാംഗ യോഗയിൽ ഉണ്ട്. അറിവിലും പരിത്യാഗത്തിലും കർമ്മയോഗം വർദ്ധിക്കുമ്പോൾ അതിനെ ജ്ഞാനയോഗം എന്ന് വിളിക്കുന്നു. ധ്യാനത്തിൽ ജ്ഞാനയോഗം കൂടുമ്പോൾ അത് അഷ്ടാംഗ യോഗമാണ്. എന്നാൽ ഭക്തിയോഗത്തിൽ യോഗയുടെ ലക്ഷ്യം ഭക്തി മാത്രമാണ്. ഭക്തിയോഗയുടെ ലക്ഷ്യം ഭഗവാനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിനാൽ യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുക, അത് ഭക്തിയോഗ മാത്രമാണ് എന്ന് പറയുന്നു. കൂടാതെ ഭക്തിയോഗി നിസ്വാർത്ഥനാണ്. സ്വാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹവുമില്ല, ഭൗതികമായ ഒരു മോഹവുമില്ല. വിജയം ഉറപ്പാണ്. മാർഗങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം തന്നെ ഒന്ന് തന്നെയാണ്. പടിപടിയായിട്ട് ഇവിടെ ഉയർച്ചയില്ല. നമ്മൾ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു. പരമപുരുഷനായ കൃഷ്ണനെ സാക്ഷാത്കരിക്കാൻ അഷ്ടാംഗ യോഗം എത്തുമ്പോൾ അതാണ് ഭക്തിയോഗം. കൃഷ്ണാവബോധം യോഗയുടെ ഏറ്റവും ഉയർന്ന പർവ്വതമാണ്.
അതായത് ഹിമാലയത്തിലെ ഏറ്റവും ഉയർന്ന പർവ്വതം എവറസ്റ്റ് ആണ് എന്ന് പറയുന്നത് പോലെ മറ്റുള്ള എല്ലാ യോഗങ്ങളുടെയും ഏറ്റവും ഉയർന്ന നിലയാണ് ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ